ഹലോ കൂട്ടുകാരെ, നമുക്ക് ലിവർ റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയാലോ? എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിവിടെ ബീഫിൻ്റെ ലിവറാണ് എടുത്തിരിക്കുന്നത്. നമ്മളത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കുക. കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ടേക്ക് വെക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട, ലിവറിൽ നിന്ന് തന്നെ വെള്ളം വരും. അത് വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു ചട്ടി എടുത്ത് അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുന്ന സമയത്ത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അതിൻ്റെ ഒരു പച്ചച്ചവ പോകുന്നിടം വരെ ഒന്ന് മൂപ്പിക്കുക. മൂപ്പിച്ച ശേഷം ഞാനിവിടെ അരിഞ്ഞ് വെച്ചേക്കുന്ന കുഞ്ഞുള്ളി സബോളയാണ് കേട്ടോ. ഒരുപാട് സബോള വേണ്ട, കുഞ്ഞുള്ളി കൂടുതലെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതൊന്ന് വരളാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് പെട്ടെന്ന് ഇട്ട് കൊടുത്താൽ പെട്ടെന്നാകുമല്ലോ. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് വഴറ്റിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് കണ്ടോ നമ്മുടെ ലിവറിൻ്റെ വിസിലടിച്ച്. ഇനി അതിലേക്ക് കറിവേപ്പിലയും കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് ഒന്നും കൂടി വഴറ്റുക. ഇനി ഞാൻ ചേർക്കാൻ പോണത് കാശ്മീരി ചില്ലിപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. ഇത് ചേർത്ത് നന്നായിട്ട് ഇതായി വരുമ്പോൾ കണ്ടോ, ഞാൻ പറഞ്ഞില്ല അപ്പോളേ ലിവറിൽ നിന്ന് വെള്ളം വരുമെന്ന്. അത് നമ്മൾ ഈ ചട്ടിക്കകത്തോട്ട് ഒഴിച്ച് ഒന്ന് വറ്റിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടോ, ടേസ്റ്റിന് ഇരിക്കട്ടെ. ടേസ്റ്റ് ഒട്ടും കുറയ്ക്കണ്ടല്ലോ. ഇത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇനി കറി ഒന്ന് വറ്റി വരുന്നിടം വരെ നമ്മൾ നോക്കുക. കുറച്ച് ഭാഗത്തിന് വറ്റിക്കഴിഞ്ഞാൽ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. എരിവ് വേണ്ടവർക്ക് ആവശ്യത്തിനനുസരിച്ച് ചെയ്യുക. ദേ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ, ഇത്തിരി ഉപ്പ് കുറവായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടേക്കണേ.